നമുക്ക് 10 മിനിറ്റിനുള്ളിൽ ലഡു എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: 1 കപ്പ് കടലമാവ്, 3/4 കപ്പ് വെള്ളം, 1 നുള്ള് സോഡാപ്പൊടി, 1 നുള്ള് ഉപ്പ്, 5 ഏലക്ക പൊടിച്ചത്, യെല്ലോ ഫുഡ് കളർ അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി, 3/4 കപ്പ് പഞ്ചസാര, കുറച്ച് ഉണക്കമുന്തിരി. നമുക്കിനി എങ്ങനെയാണ് ലഡു ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു പാത്രത്തിലേക്ക് 1 കപ്പ് കടലമാവ് ഇടുക. അതിലേക്ക് 1 നുള്ള് സോഡാപ്പൊടി, 1 നുള്ള് ഉപ്പും കൂടി ചേർക്കുക. കടലമാവിലേക്ക് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ട് കലക്കിയെടുക്കാം. എന്നിട്ട് അതിലേക്ക് 1-2 തുള്ളി യെല്ലോ ഫുഡ് കളർ ചേർക്കുക. ഇനി യെല്ലോ ഫുഡ് കളർ ഇല്ലാത്തവർ ലേശം മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒരു നല്ല മഞ്ഞ കളർ വരണമെന്നേ ഉള്ളൂ. ലഡുവിന് നല്ല മഞ്ഞ കളറാണല്ലോ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ ദോശയ്ക്കൊക്കെ ഒഴിക്കുന്ന മാവ് പോലെ ഇത് നല്ലതായിട്ട് ലൂസായിട്ട് കട്ടയെല്ലാം പൊട്ടിച്ച് നന്നായിട്ട് കലക്കിയെടുക്കുക. ബാറ്റർ ഉണ്ടോ നല്ല ലൂസായിരിക്കണം. കട്ടയൊക്കെ നന്നായിട്ട് ഉടച്ച് നന്നായിട്ട് ഇങ്ങനെ കലക്കിയെടുക്കണം. അപ്പം എനിക്ക് നല്ല കളറുണ്ട്. ഇപ്പം അങ്ങനെ ഒരു അരിപ്പത്തപ്പ എടുക്കുക. എന്നിട്ട് നമ്മളൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുക. വേണമെങ്കിൽ ഡാൽഡ ഉപയോഗിക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. ഈ എണ്ണ നന്നായി ചൂടായ ശേഷം ഇതിലേക്ക് ഈ അരിപ്പത്തവയിലൂടെ ഈ ബാറ്റർ ഒഴിച്ചിട്ട് ഇങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ ചുറ്റി ഒഴിക്കണം. ഇങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ കറക്കി ഒഴിച്ചിട്ട്, കടലമാവ് ആയതുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ ക്രിസ്പി ആവും. ഇതിന് ബ്രൗൺ കളർ ആകാനും പാടില്ല, ക്രിസ്പി ആകാനും പാടില്ല. പിന്നെ ഒഴിച്ച പാടെ ഇങ്ങനെ തവിയിട്ട് ഇളക്കാനും പാടില്ല. ഇനി ഇത് കുറച്ച് അത് വെന്തെന്ന് കാണുമ്പോൾ നമ്മൾ പതുക്കെ അരിപ്പത്തവിയിൽ ഇങ്ങനെ കോരിയെടുക്കണം. ബാക്കി വരുന്ന മാവെല്ലാം നമ്മളിങ്ങനെ ഇതേപോലെ തന്നെ അരിപ്പത്തവിയിലോട്ട് ഒഴിച്ചിട്ട് ഇങ്ങനെ കറക്കി എടുക്കണം. അപ്പോൾ ചെറിയ ചെറിയ ബോൾസ് ആയിട്ട് കണ്ടോ കിടക്കുന്നത്. ഒത്തിരി ഒഴിച്ചു കൊടുക്കരുത്, അന്നേരം ഇങ്ങനെ കട്ട കൂടും. എന്നിട്ട് പതുക്കെ നമ്മളിങ്ങനെ ഇളക്കി ഈ ബാക്കി വരുന്ന മാവെല്ലാം നമുക്ക് ഇതുപോലെ കുക്ക് ചെയ്തെടുക്കാം. ഇതിൽ കുറേ വലിയ പീസൊക്കെ കാണും. അത് നമുക്ക് മിക്സിയിൽ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മൾ ആ ക്രഷ് ചെയ്തതും ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് പഞ്ചസാര പാനി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് 3/4 കപ്പ് പഞ്ചസാര, ഒരു 3/4 കപ്പോളം വെള്ളം ചേർത്ത് തിളപ്പിച്ചെടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു 5 ഏലക്ക പൊടിച്ചത് ഇടുക. അതിനുശേഷം 1-2 തുള്ളി യെല്ലോ ഫുഡ് കളർ ഒഴിക്കണം. ഞാൻ നേരത്തെ ബാറ്റർ തയ്യാറാക്കിയപ്പോൾ അതിനകത്ത് ഫുഡ് കളർ ഇട്ടിരുന്നു. നമുക്ക് യെല്ലോ കളർ ഇല്ലെങ്കിലും മഞ്ഞൾപ്പൊടി ഇട്ടാലും മതി. ഇങ്ങനെ പതുക്കെ ഇളക്കി കൊടുക്കണം. ഇത് ഒത്തിരി അങ്ങ് തീ കൂട്ടി വെക്കരുത്. നമ്മൾ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്ന പോലെ പരുവത്തിലാകുമ്പോഴത്തേക്കും നമുക്കിതെടുത്ത് വാങ്ങി വെക്കണം. ഒത്തിരി തിളപ്പിക്കരുത്, കുഴഞ്ഞിരിക്കും. അപ്പോൾ നമുക്ക് ഈ ബൂന്തിയിലേക്ക് ഒഴിക്കുമ്പോൾ നമുക്കത് ഉരുട്ടാനൊന്നും പറ്റത്തില്ല. ഇനി നമ്മുടെ ഈ ബൂന്തി കണ്ടോ, നല്ല സൂപ്പർ ബൂന്തി കണ്ടോ, നല്ല മഞ്ഞ കളറിൽ. നമ്മൾ കുറച്ച് മുന്തിരി എടുത്ത് വയ്ക്കണം, ഉണക്കമുന്തിരി. ഈ ബൂന്തിയിലേക്ക് നമുക്ക് ഈ പഞ്ചസാര പാനി ഒഴിച്ചു കൊടുക്കാം.
നമുക്ക് എന്നിട്ട് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ചൂടോടുകൂടി തന്നെ ഈ പഞ്ചസാര പാനി ഇതിനകത്ത് ഒഴിക്കണം കേട്ടോ, അല്ലെങ്കിൽ കുറച്ച് സമയം കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് ആ ബൂന്തിയിലേക്ക് ഈ മധുരമൊക്കെ അങ്ങ് ഇറങ്ങണം. അതിന് ആ ചൂടോടുകൂടി തന്നെ ഒഴിക്കണം. എന്നിട്ട് നന്നായിട്ട് ഇത് യോജിപ്പിച്ചിട്ട് കുറച്ച് നേരം അടച്ചു വയ്ക്കാം. അതിനുശേഷം നമുക്ക് ഇത് ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുത്ത് അതിലൊരു ഉണക്കമുന്തിരി വെച്ച് നമുക്കിങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാം. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. കടയിൽ നിന്ന് വാങ്ങുന്ന അതേപോലെ തന്നെ ഇരിക്കും, അതേ മണവും അതേ രുചിയായിരിക്കും. ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം നിങ്ങളെല്ലാവരും പറയണേ. പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അതിൻ്റെ അപ്പുറത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അത് നിങ്ങളൊന്ന് പ്രസ് ചെയ്യണം. അങ്ങനെയാകുമ്പോൾ ഞാനിടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് അപ്പം കിട്ടും. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ പൊടിക്കൈകൾ ഞാൻ ഇടാം. നിങ്ങൾ പരീക്ഷിച്ച് നോക്കണം, എൻ്റെ അഭിപ്രായം പറയണേ. വേണമെങ്കിൽ ഇതിനകത്തേക്ക് നമുക്ക് വേണമെങ്കിൽ ഈ ലഡുവിൻ്റെ കൂടെ നമ്മൾ ഉണക്കമുന്തിരി വെക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കാഷ്യൂനട്ട് വെക്കാം, കൽക്കണ്ടം വേണമെങ്കിൽ ഇടാം. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നമുക്കിതിൻ്റെ ഷേപ്പിൽ ഉരുട്ടിയെടുക്കാം. കണ്ടോ, ഇത് നല്ല ലഡുവാണെന്നൊക്കെ കാണാൻ തന്നെ എന്തൊരു ഭംഗിയാന്നൊക്കെ. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. ഒട്ടും നമ്മൾ മാവ് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഒട്ടും വെയിറ്റ് ചെയ്യാനും നിൽക്കണ്ട. നമുക്ക് അപ്പം തന്നെ ഉണ്ടാക്കാവുന്ന ഒരു പലഹാരമാണ്. 10 മിനിറ്റുള്ളിൽ നമുക്ക് ഉണ്ടാക്കാം. കണ്ടോ, നല്ല സൂപ്പർ ലഡു അല്ലേ? അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ട്. ഇത് കുറച്ച് നേരം കഴിഞ്ഞിട്ട് എടുക്കുക. ഇന്ന് ഉണ്ടാക്കിയിട്ട് നാളെ എടുത്ത് ഉപയോഗിച്ചാൽ എത്ര നല്ലത്. കണ്ടോ, ലഡു എല്ലാം ഉരുട്ടി കഴിഞ്ഞു. ഒരു കപ്പ് മാവും കൊണ്ട് നമുക്ക് 12 ലഡു ഉണ്ടാക്കാൻ പറ്റും. കണ്ടോ, എത്ര സൂപ്പർ ലഡു എന്ന് നോക്കി. കടയിൽ നിന്ന് വാങ്ങുന്ന പോലെ തന്നെയാണ് അതിൻ്റെ ടേസ്റ്റും അതിൻ്റെ മണവും എല്ലാം അതുപോലെ തന്നെയാണ്. നമുക്ക് ഏറ്റവും പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു പലഹാരമാണ്. അതൊക്കെ പെട്ടെന്നൊരു ഗസ്റ്റ് വന്നാലും നിങ്ങൾക്ക് ഇത് പെട്ടെന്ന് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ.